വീടിന്റെ 4 ചുവരുകളിലേക്ക് ഒതുങ്ങിപ്പോയ ഒരു ജീവിതം ഒരു 9 വയസ്സുകാരിയുടെ വിനോദിനിയുടേത് രാവിലെ അതേക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിലൊരു ആശ്വാസം വരുന്നുണ്ട്. അതെന്താണ് എന്ന് പറയാം. ഇപ്പോൾ ഈ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ചികിത്സാപ്പിഴ മൂലം വലത് കൈ മുറിച്ചു മാറ്റേണ്ടി വന്നതാണ് 9 വയസ്സുകാരിയായ വിനോദിനിക്ക്. ഇതുവരെ ആ കുഞ്ഞിനൊരു കൃത്രിമ കൈ വെക്കാനുള്ള സൗകര്യം ഒരുങ്ങാതിരുന്നതിന്റെ ദുരിതത്തിന്റെ വാർത്തയാണ് നമ്മൾ പുറത്തുവിട്ടത്. കൈയില്ലാത്തതിലുള്ള മാനസിക വിഷമത്തിൽ സ്കൂളിൽ പോകാൻ പോലും മടിക്കുന്ന വിനോദിനിയുടെ സങ്കടം, കുടുംബത്തിന്റെ സങ്കടം ഇന്ന് നമസ്തേ കേരളത്തിലൂടെ പ്രേക്ഷകരെ അറിയിച്ചതാണ്. വലിയ സ്വപ്നങ്ങളിലേക്ക് നടന്നു നീങ്ങാൻ വിനോദിനിക്ക് ഒരു വഴി തുറന്നു കിട്ടിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് സഹായ ഹസ്തം നീട്ടിയിരിക്കുന്നത്. കൃത്രിമ കൈ ഘടിപ്പിക്കാനുള്ള മുഴുവൻ ചെലവും പ്രതിപക്ഷ നേതാവ് വഹിക്കും എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇക്കാര്യം വിനോദിനിയുടെ കുടുംബത്തെ ഫോണിൽ വിളിച്ചറിയിച്ചതായി ഞാൻ എന്റെ ഏഷ്യാനെറ്റ് റിപ്പോർട്ട് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായി. നല്ല മെഡിക്കൽ കുട്ടി, ഡാൻസ് ചെയ്യുമായിരുന്നു, ചിത്രം വരയ്ക്കായിരുന്നു. അപ്പോൾ സ്കൂളിൽ പോകാൻ കൈ നഷ്ടപ്പെട്ടുകൊണ്ട് മാറി ചെയ്ത ബുദ്ധിമുട്ടാണ്, കൈ ഇല്ലാത്തതുകൊണ്ട് പോകാൻ മടിയാണെന്ന്. അപ്പോൾ ഞാൻ കുട്ടിയുടെ അച്ഛനെ വിളിച്ചു ഏഷ്യാനെറ്റ് റിപ്പോർട്ട് കണ്ടപ്പോഴാണ് ആ കൈ കൊടുക്കാൻ. അപ്പോൾ അവിടെ തന്നെ ആ ജില്ലയിൽ തന്നെ ഏറ്റവും നന്നായിട്ട് പ്രൊഫഷണലായിട്ട് ഇത് ചെയ്യുന്ന സ്ഥലത്ത് ഇന്ന് തന്നെ അറേഞ്ച് ചെയ്തു. നാളെ പോയി ആ കുട്ടി അളവ് കൊടുത്ത് എത്രയും പെട്ടെന്ന് ആ കൈ കൊടുക്കും, അതിനാവശ്യമായിട്ടുള്ള പണം കൊടുക്കാം എന്ന് ഞാൻ പറഞ്ഞു. അത് റിപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ഏഷ്യാനെറ്റിനോട് പ്രത്യേകമായി നന്ദി പറയും. അത് കേട്ടപ്പോൾ വിഷമമായി. എന്തായാലും അത് കൊടുക്കണം, നമുക്ക് വിചാരിച്ചാൽ ചെയ്യാൻ പറ്റും.